ഹായ് ഗൈസ്, ഇന്ത്യ ഒട്ടാകെ 21 ദിവസത്തെ ലോക്ക്ഡൗണിലാണ്. നിങ്ങളിപ്പോൾ വീട്ടിലുള്ള സമയത്ത് നിങ്ങൾക്ക് പനി, ചുമ, ജലദോഷം, സോർ ത്രോട്ട് അല്ലെങ്കിൽ ഡയറിയ ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൊറോണ ആണോ എന്നുള്ള സംശയം ഇപ്പോൾ കുറേ രോഗികൾക്കുണ്ട്. അത് തികച്ചും സ്വാഭാവികമാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യം നമ്മൾ ഇതിനു മുമ്പേ അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെറിയ സിംറ്റംസ് ഒക്കെ വെച്ച് ആശുപത്രിയിൽ പോയാൽ തന്നെ നിങ്ങൾക്ക് ഈ കൊറോണ വൈറസിനെ ടെസ്റ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെയധികം കുറവാണ്. നിങ്ങളെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആരെങ്കിലും നിന്നോ നിങ്ങൾക്ക് എക്സ്പോഷർ, അതായത് കൊറോണ വൈറസ് പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളിൽ നിന്നും നിങ്ങൾക്ക് എക്സ്പോഷർ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ഈ ടെസ്റ്റ് ചെയ്യാനുള്ളത് കാര്യം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ടെസ്റ്റ് ചെയ്യൽ തന്നെ നടക്കലുണ്ടാവില്ല. ഇപ്പോൾ ആശുപത്രി പോകുന്നതും ബുദ്ധിമുട്ടാണ്. പോരാത്തതിന് നിങ്ങളൊരു ആശുപത്രി പോവുകയാണെങ്കിൽ അവിടെ ഉള്ള മറ്റ് രോഗികളിൽ നിന്നും നിങ്ങൾക്ക് എക്സ്പോഷർ ഉണ്ടാവാനും നിങ്ങൾക്ക് ഇൻഫെക്ഷൻ കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു റിസ്ക്കും കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചെറിയ ചുമ, പനി, ജലദോഷമൊക്കെ ആണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചികിത്സിക്കാം. ഇതിനുള്ള മരുന്നുകൾ ഏതൊക്കെയാണ്? ഈ മരുന്നൊന്നും വാങ്ങിക്കാൻ നിങ്ങൾക്ക് ശരിക്കും പ്രിസ്ക്രിപ്ഷൻ്റെ ആവശ്യമില്ല. പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ ഈ മരുന്നൊക്കെ മെഡിക്കൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പം ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ പ്രസൂൺ. വെൽക്കം ബാക്ക് ടു ഡോഫോഡി. നമുക്ക് തുടങ്ങാം. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യം എല്ലാം മുതിർന്നവർക്ക്, അഡൾട്ട്സിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കിനി ആദ്യമായിട്ട് ചെറിയ പനിയാണുണ്ടെങ്കിൽ, ചെറിയ തോതിലുള്ള പനി 98, 99 അല്ലെങ്കിൽ 100 ഡിഗ്രി ഫാരൻഹീറ്റ് വരെയൊക്കെ പോകുന്ന പനിയൊക്കെ ആണെങ്കിൽ പാരസെറ്റമോൾ കഴിച്ചാൽ മതി. പാരസെറ്റമോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു ഗുളികയാണ്. അത് 500 മില്ലിഗ്രാമും 650 മില്ലിഗ്രാമും ഡോസിലാണ് വരുന്നത്. പക്ഷേ 3 നേരം കഴിക്കണം. പാരസെറ്റമോൾ കഴിക്കുമ്പോൾ ബെഡ് റെസ്റ്റ് അത്യാവശ്യമാണ്. പാരസെറ്റമോൾ കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നു എന്നുള്ളത് ഉറപ്പ് വരുത്തുക. വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കാതെ നോക്കുക. അധികം ശരീരം ഇളകി കളിക്കാതെ ശ്രദ്ധിക്കുക. വെള്ളം നല്ലോണം കുടിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തൊക്കെ ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നു അതെല്ലാം കഴിക്കാം. ഭക്ഷണത്തിന് റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. തണുത്തത് കഴിക്കാതിരിക്കുക. ഇനി നിങ്ങൾക്ക് രണ്ടാമത് ജലദോഷമാണുണ്ടെങ്കിൽ, ചെറിയ തോതിലുള്ള ജലദോഷം, മൂക്കൊലിപ്പ് അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ സെറ്ററിസിൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് കഴിക്കാം. സെറ്ററിസിൻ ഒരു ആൻറ്റി ഹിസ്റ്റമിൻ ആണ്. അതായത് അലർജി പോലത്തെ കണ്ടീഷനിലെല്ലാം കൊടുക്കുന്ന ഒരു മരുന്നാണ്. ഇതും നിങ്ങൾക്ക് പരിചയമുണ്ടാവാം. 10 മില്ലിഗ്രാമിൻ്റെ ടാബ്ലറ്റ് ആണ് വരുന്നത്. 10 മില്ലിഗ്രാമിൻ്റെ ടാബ്ലറ്റ് രാത്രി കഴിക്കുന്നതാണ് നല്ലത്, അതും ഉറങ്ങുന്നതിന് ജസ്റ്റ് മുമ്പേ ആയിട്ട്. ഇതിൻ്റെ ചെറിയൊരു സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പം സെഡേഷൻ ഉണ്ടാവും, അതായത് ഉറക്കം തൂങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടാവും ഈ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് പകൽ സമയത്തോ നിങ്ങൾ രാവിലെ ഒക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഈ ഗുളിക കഴിക്കാതെ നോക്കുക. നിങ്ങൾക്ക് ഇനി ചുമയാണെങ്കിൽ കഫ് സിറപ്പ് വാങ്ങിച്ച് വീട്ടിൽ വെക്കാം. ഇപ്പം തന്നെ നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങിയിട്ടുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഓൾറെഡി ഉണ്ടാവും. കഫ് സിറപ്പ് 2 തരത്തിലുണ്ട്. ഡ്രൈ കഫിനുള്ള കഫ് സിറപ്പും ഉണ്ട്, വെറ്റ് കഫിനുള്ളതും ഉണ്ട്. ഡ്രൈ കഫ് എന്ന് പറഞ്ഞാൽ ചുമച്ചിട്ട് നമുക്ക് കഫം കിട്ടാതിരിക്കുക, ഡ്രൈ ആയിരിക്കും. വെറ്റ് കഫ് എന്ന് പറഞ്ഞാൽ ചുമച്ചിട്ട് നല്ല രീതിയിൽ കഫം പുറത്തേക്ക് ഇളകി വരിക, അതിനാണ് വെറ്റ് കഫ് എന്ന് പറയുക. ബട്ട് ഇതിനെ പറ്റിയിട്ട് ഞാൻ ഇതിന് മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡ്രൈ കഫ് വേഴ്സസ് വെറ്റ് കഫ് എന്ന് പറഞ്ഞിട്ടുള്ള. ആ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാണാം. ആ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. എസ്കോറിൽ ഡി ഡ്രൈ കഫിന് കൊടുക്കുന്ന ഒരു കഫ് സിറപ്പാണ്. അതേപോലെ തന്നെ എസ്കോറിൽ എസ് വെറ്റ് കഫിന് കൊടുക്കുന്ന ഒരു കഫ് സിറപ്പാണ്. ഇത്തരം ഒരു കഫ് സിറപ്പ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് 1-2 ടീസ്പൂൺ വീതം 3 നേരം കഴിക്കാവുന്നതാണ്. ഇനി കുറേ ആൾക്കാർക്കുള്ള സംശയം എന്ന് പറഞ്ഞാൽ ചുമ ഉണ്ട്, കഫമുണ്ട്, അപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിക്കണോ വേണ്ടേ എന്നുള്ളതാണ്. ആൻറ്റിബയോട്ടിക് ശരിക്കും ബാക്ടീരിയ കാരണം ഉണ്ടാക്കുന്ന ഒരു ഇൻഫെക്ഷന് കൊടുക്കുന്ന മരുന്നാണ് ആൻറ്റിബയോട്ടിക്സ്. ഇനി നിങ്ങളുടെ കഫക്കെട്ട് കുറയുന്നില്ല, ചുമ കുറയുന്നില്ല എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഡോക്ടറിൻ്റെ അടുത്ത് പോയാൽ ഡോക്ടർ നിങ്ങൾക്ക് ആൻറ്റിബയോട്ടിക്സ് എഴുതി തരും. നിങ്ങൾ സ്വന്തമായിട്ട് ഒരു ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാതെയോ അല്ലെങ്കിൽ വാങ്ങിച്ച് കഴിക്കാതെയോ ശ്രദ്ധിക്കുക. ആൻറ്റിബയോട്ടിക്സിന് പല തരത്തിലുള്ള സൈഡ് എഫക്ട്സും റിയാക്ഷൻസും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടാകും. അപ്പം ഇത്തരം ആൻറ്റിബയോട്ടിക്സ് നിങ്ങൾ സ്വന്തമായിട്ട് കഴിക്കുന്നതിനും നല്ലത്. ഡോക്ടറോട് ചോദിച്ച് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ചില ആൾക്കാർക്ക് സോർ ത്രോട്ട്, അതായത് തൊണ്ടയിൽ ചൊറിച്ചിൽ പോലെയോ തൊണ്ടയിൽ കിച്ച് പോലെ അങ്ങനെയൊക്കെ അനുഭവപ്പെടാറുണ്ട്. ചില കൊറോണ പേഷ്യൻസിനും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനെക്കൊണ്ട് ചുമയുണ്ടാവാം, ചിലപ്പോൾ ചുമയില്ലാതെയും ഈ സോർ ത്രോട്ട് ഉണ്ടാവാം. അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പ് ഇട്ടതിന് ശേഷം തൊണ്ട കവളിക്കുന്നതാണ്. അതിന് ഗാർഗിളിംഗ് എന്നാണ് പറയുക. അത് ഡെയിലി 2-3 പ്രാവശ്യം ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള റിലീഫ് ഉണ്ടാവും. വേറെ കുറേ സ്റ്റഡീസിൽ പറയുന്നത് തേൻ
1 ടീസ്പൂൺ നല്ല തേൻ നമ്മൾ വെറുതെ കുടിക്കുകയാണെങ്കിൽ തന്നെ, ഒറ്റ ടീസ്പൂൺ രാത്രി കിടക്കാൻ നേരത്ത് ഉറങ്ങുന്നതിന് മുമ്പേ കഴിക്കുകയാണെങ്കിൽ തന്നെ സോർ ത്രോട്ടിനും ചുമക്കും നല്ലതാണെന്നാണ് പറയുന്നത്. അത് വെറുതെ കഴിക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഈ തേന് കഴിക്കാം. ചുമക്കും സോർ ത്രോട്ടിനും ഇങ്ങനെ കഴിക്കുന്നത് നല്ലതായിരിക്കും. വേറെ ഒരു പ്രശ്നമാണ് ഡയറിയ, അതായത് വയറിളകി പോവുക. വെള്ളം പോലെ വയറ് ഇളകി പോകുന്ന ഒരു കണ്ടീഷനാണ് ഡയറിയ എന്ന് പറയാം. അതിലേറ്റവും പേടിക്കാനുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞുകൊണ്ടിരിക്കും. അതിന് ഡീഹൈഡ്രേഷൻ എന്നാണ് പറയുക. അപ്പം ആ ഡീഹൈഡ്രേഷൻ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുക, അത് തടയുക. അത് വരാതെ നോക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ വെള്ളം കുടിക്കുക. ORS, ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷൻ, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടാവും. ഒരു പാക്കറ്റിൽ കിട്ടുന്ന ഒരു പൊടിയാണ്, ഒരു പൗഡറാണ്. ആ പൗഡർ വെള്ളത്തിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നവും മാറ്റാൻ പറ്റും. ഉപ്പും മധുരവും ചേർന്നിട്ടുള്ള ഒരു ടൈപ്പ് പൗഡറാണ് ORSൽ വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുന്ന പാക്കറ്റിനനുസരിച്ച്, വലിയ പാക്കറ്റ് ആണെങ്കിൽ 5 ഗ്ലാസ് വെള്ളത്തിൽ, ചെറിയ പാക്കറ്റ് ORS ആണെങ്കിൽ 1 ഗ്ലാസ് വെള്ളത്തിൽ തന്നെ കലക്കി എത്ര പ്രാവശ്യം വയറ്റുന്നു പോകുന്നു അത്രയും ഗ്ലാസ് ഈ കലക്കിയ വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. അതും നിങ്ങൾ ചെയ്യണം ഡയറി ഉണ്ടെങ്കിൽ. ഇനി ഇപ്പം ഞാൻ പറഞ്ഞ കുറേ പനി, ചുമ, കുറേ സിംറ്റംസിൻ്റെ കാര്യം പറഞ്ഞു. ഇതെല്ലാം മൈൽഡായിട്ട് വരുന്ന ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റൊക്കെ നിങ്ങൾ ചെയ്തിട്ടും കുറയുന്നില്ല, നിങ്ങൾക്ക് കൂടുന്നത് പോലെ തോന്നുക, അല്ലെങ്കിൽ കൂടുതൽ വഷളാവുക, അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിക്കുക. ഡോക്ടറെ കാണിച്ചതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അതുകൂടാതെ ഇതിനു മുമ്പ് ഞാൻ വേറെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആർക്കൊക്കെയാണ് കൂടുതൽ റിസ്ക് ഉള്ളത്, ആരൊക്കെയാണ് ഹൈ റിസ്ക് ഗ്രൂപ്പിൽ പെടുന്നത്. ആ വീഡിയോ നിങ്ങൾ കാണണം. 3 കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, A, B, C കാറ്റഗറി. ഫോർ എക്സാമ്പിൾ 65 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവർ, പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ, സ്ട്രോക്ക്, അല്ലെങ്കിൽ ലങ്സിൻ്റെ പ്രശ്നം, ലിവറിൻ്റെ പ്രശ്നം, അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഹൈ റിസ്ക് ഗ്രൂപ്പിലാണ് പെടുത്തുന്നത്. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനെയും ഹൈ റിസ്ക് ഗ്രൂപ്പിലാണ് പെടുത്തുന്നത്. രോഗപ്രതിരോധ ശേഷി കുറവുള്ള ആൾക്കാരെയും ഹൈ റിസ്ക് ഗ്രൂപ്പിലാണ് പെടുത്തുന്നത്. നിങ്ങൾ ഇത്തരം ഒരു ഹൈ റിസ്ക് ഗ്രൂപ്പിലുള്ള ഒരാളാണ്, നിങ്ങൾ ഈ പറഞ്ഞ സിംറ്റംസിന്, ഈ പറഞ്ഞ ഗുളികയും മരുന്നും ഒക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടും നിങ്ങൾക്ക് മാറുന്നില്ല, നിങ്ങളുടെ സിംറ്റംസ് ബാഡ് ആവുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ആശുപത്രി കാണിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി പനീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, പനി 2-3 ദിവസം കഴിഞ്ഞിട്ടും പാരസെറ്റമോൾ കറക്റ്റായിട്ട് 3 നേരം കഴിച്ചിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും കൂടി തന്നെ നിൽക്കുക, അല്ലെങ്കിൽ കുറയുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിലും അടുത്ത ആശുപത്രിയിൽ കാണിക്കണം, ഡോക്ടറെ കാണിക്കണം. ചുമ കൂടി വരികയാണ്, ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് കഫ് സിറപ്പ് കഴിച്ചിട്ടും ചുമ കുറയുന്നില്ല എന്ന് തോന്നുകയാണെങ്കിലും നിങ്ങൾ അടുത്തുള്ള ആശുപത്രി കാണിക്കുക. നിങ്ങൾക്ക് ശ്വാസം മുട്ടൽ, അല്ലെങ്കിൽ നെഞ്ചുവേദന, ശ്വാസം എടുക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് പോലെ തോന്നുക, നെഞ്ചിൽ ടൈറ്റ്നെസ് പോലെ തോന്നുക, ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടുതലായിട്ട് തോന്നുക, ഇപ്പോൾ ഉള്ള ശാരീരികാവസ്ഥ കുറച്ചും കൂടി വഷളായി എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തുള്ള ആശുപത്രിയിൽ പോകണം, പ്രത്യേകിച്ച് ഹൈ റിസ്ക് ഗ്രൂപ്പിലുള്ള ആൾക്കാർ. നിങ്ങൾക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കില്ല, മെഡിക്കൽ ഷോപ്പെല്ലാം ഓപ്പൺ ആണ്, എന്നിരുന്നാലും ചില മരുന്നുകൾ നിങ്ങൾ എല്ലാ സമയത്തും വീട്ടിൽ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത്തരം മരുന്നുകൾ ഏതാണെന്നുള്ളത് വീഡിയോ ഞാൻ 2 ദിവസം മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ വീഡിയോയും കൂടി നിങ്ങൾ കാണുക. കൊറോണ വൈറസിനെ തോൽപ്പിക്കാൻ നമ്മളെല്ലാവരും ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 21 ദിവസം എന്ന് പറഞ്ഞാൽ ചെറിയ സമയമൊന്നുമല്ല. ഇനി മുമ്പോട്ടും എത്ര കാലം എന്നുള്ളത് പറയാനും പറ്റില്ല. എത്രത്തോളം ആൾക്കാർ ഇൻഫെക്റ്റഡ് ആവും എന്നുള്ളതെല്ലാം അടുത്ത 10-14 ദിവസം കൊണ്ട് ഇനി പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം, വീട്ടിൽ തന്നെ അടങ്ങിയിരിക്കാം, അനാവശ്യമായിട്ട് പുറത്തിറങ്ങാതിരിക്കാം. കൊറോണ വൈറസിനെ പറ്റിയിട്ട് ഒരു പ്ലേലിസ്റ്റ് തന്നെ യൂട്യൂബിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിലുള്ള എല്ലാ വീഡിയോസും കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്രേ പറയാനുള്ളൂ. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണുന്നതാണ്. ഞാൻ ഡോക്ടർ പ്രസൂൻ. ടേക്ക് കെയർ, സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഇൻ യുവർ ഹോംസ്, ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.